ശോഭ സുരേന്ദ്രൻ ബി ജെ പിയിൽ തീർത്തും ഒറ്റപ്പെട്ടു. തർക്ക പരിഹാരത്തിനായി മുട്ടിയ വാതിലുകളൊന്നും തുറക്കാത്തതിനാൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ശോഭ. കൂടെ നിന്നവരും കൈവിട്ടതോടെ ഒറ്റപ്പെട്ട ശോഭ സുരേന്ദ്രൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. ബി ജെ പി വഴിയേരിയിൽ ഉപേക്ഷിച്ച ഈ തീപ്പൊരി നേതാവിനെ കൂടെ കൂട്ടാൻ വലത് ഇടത് മുന്നണികൾ ശ്രമിക്കുന്നതായി അറിയുന്നു. രണ്ട് മുന്നണികളും മത്സരിക്കാൻ സീറ്റ് ഓഫർ ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. ആരുടെ കൂടെ കൂടണമെന്ന് വരും ദിവസങ്ങളിൽ തീരുമാനമെടുക്കുമെന്നാണ് ശോഭയോടടുത്ത നേതാക്കൾ പറയുന്നത്. ഇന്നലെ തൃശൂരിൽ നടന്ന ബി ജെ പി സംസ്ഥാന സമിതി യോഗത്തിൽ നിന്നും വിട്ടുനിന്നതോടെ ശോഭ സുരേന്ദ്രനെതിരെ സംസ്ഥാന നേതൃത്വം നിലപാടും ഘടിപ്പിച്ചു. സുരേന്ദ്രന് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നൽകിയതിനെതിരെ ശോഭയോടൊപ്പം നിലപാടെടുത്ത കൃഷ്ണദാസ് പക്ഷ നേതാക്കളെല്ലാം യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ശോഭ സുരേന്ദ്രൻ യോഗത്തിൽ പങ്കെടുക്കാതെ ഡൽഹിയിലെത്തി അമിത്ഷാ അടക്കമുള്ള ഉന്നത നേതാക്കളെ സന്ദർശിക്കാൻ നടത്തിയ ശ്രമവും വിഫലമായി. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായതിൽ പ്രതിഷേധിച്ചാണ് ശോഭ സുരേന്ദ്രൻ കേന്ദ്ര സംസ്ഥാന നേതൃത്വവുമായി കൊമ്പ് കോർത്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ശോഭയെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറ്റി കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ ഇടച്ചിൽ പൂർണ്ണമായി. ഇതിനുശേഷം നടന്ന ഒരു യോഗത്തിലും ശോഭ പങ്കെടുത്തിട്ടില്ല. കേന്ദ്ര നേതൃത്വത്തിനും RSSനും പരാതി നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. ഇതോടെ ഔദ്യോഗിക പക്ഷവും നിലപാട് കടുപ്പിച്ചു. പാർട്ടി വിടുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചെങ്കിലും ശോഭയെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വവുമായുള്ള പാലം എന്നതിനാൽ ശോഭയുടെ കേന്ദ്ര നീക്കങ്ങളും ഫലവത്തായില്ല. മുരളീധര ഗ്രൂപ്പിനെതിരെ നിലപാട് കടുപ്പിച്ചിരുന്ന MT രമേശും PK കൃഷ്ണദാസും അടക്കമുള്ള നേതാക്കൾ അനുനയത്തിന്റെ പാത സ്വീകരിച്ചു. പദവിയിലല്ല, പ്രവർത്തനത്തിലാണ് കാര്യമെന്ന നിലപാട് RSSഉം സ്വീകരിച്ചതോടെ ഒപ്പം നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലായി ശോഭ സുരേന്ദ്രൻ. വിഭാഗീയത മറികടന്ന് ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് BJP സംസ്ഥാന പ്രഭാരി CP രാധാകൃഷ്ണൻ നേതാക്കളെ ഓർമ്മിപ്പിച്ചു. ഏതായാലും കാത്തിരിക്കാം, വരും ദിവസങ്ങളിൽ ശോഭയുടെ നിലപാടറിയാം.